സുപ്രഭാതം, ശുഭചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശീലങ്ങളെ കുറിച്ചാണ്. നമ്മളെല്ലാവരും പല പല ശീലങ്ങളുള്ളവരാണ്. ഓരോരുത്തർക്കും ഓരോ ശീലങ്ങൾ. ചില ആളുകൾ മോശം പ്രവൃത്തി ചെയ്താലും എന്ത് ചെയ്യാനാ എൻ്റെ ശീലമായി പോയി എന്നങ്ങ് പറയും. ഈ ശീലങ്ങളൊന്നും പെട്ടെന്നുണ്ടാവുന്നതല്ല, കാലാകാലങ്ങളായി നമ്മൾ പിന്തുടരുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ചുട്ടുകേട്ടല്ലേ, ചുട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ വെറുതെ പറഞ്ഞതല്ല. പ്രായമായവർക്ക് അവരുടെ ശീലങ്ങൾ മാറ്റാൻ സ്വയം വിചാരിക്കണം. പക്ഷേ കുഞ്ഞുങ്ങളെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം, നല്ല രീതികളൊക്കെ പഠിപ്പിച്ച് വളർത്തിയെടുക്കാം. മുതിർന്നു കഴിയുമ്പോൾ കതിരിന്മേൽ വളം വയ്ക്കുന്ന അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് അപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ബഡ്ഡിങ് സ്റ്റേജിൽ തന്നെ അവരുടെ അടുത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല ശീലങ്ങളിലേക്ക് കൊണ്ടുവരണം. കുട്ടികളല്ലേ, കുറച്ച് മുതിർന്നു കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളൂ എന്ന് പറയാൻ വരട്ടെ. ഇപ്പോൾ ശീലിപ്പിക്കുന്ന ശീലങ്ങളാണ് മുന്നോട്ടും അവർ പിന്തുടരുന്നത്. കുട്ടികളെ സംബന്ധിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും മാതാപിതാക്കൾക്ക് തുല്യ പങ്കാണുള്ളത്. നമ്മൾ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ അതെല്ലാം കുട്ടികൾ ഇമിറ്റേറ്റ് ചെയ്യും. നമ്മളാണ് അവരുടെ റോൾ മോഡൽസ്. നമ്മൾ ശീലിപ്പിക്കുന്ന പോലെയാണ് കുഞ്ഞുങ്ങളിൽ ഓരോ ശീലങ്ങളുണ്ടാകുന്നത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ചില നല്ല ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കൃത്യസമയത്ത് കിടന്നുറങ്ങി അതിരാവിലെ ഉണരുന്ന ശീലം പരിശീലിപ്പിച്ച് തുടങ്ങിയാൽ അത് പിന്നൊരു പതിവായിക്കോളും. കുട്ടികൾ തനിയെ അതങ്ങ് ചെയ്തോളും. പിന്നീട് സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ആകുമ്പോഴും വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന കഷ്ടപ്പാടുകളൊന്നും ഉണ്ടാവില്ല, അതൊരു ബുദ്ധിമുട്ടാവില്ല. പ്രഭാത വ്യായാമമൊക്കെ ചെയ്ത് കുളിച്ച് ആരംഭിക്കുന്ന ദിവസം ഉണർവോടെ ഇരിക്കാൻ കുട്ടികളെ സഹായിക്കും. ചില കുട്ടികൾക്ക് ഭയങ്കര വാശിയാണ്, ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് ഇത് മതി, ലഞ്ചിന് ഇന്ന ഭക്ഷണമേ കഴിക്കൂ എന്നെല്ലാം. അത്തരം വാശികളൊക്കെ സാധിച്ചു കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണം. ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നതിലുപരി അമ്മയുണ്ടാക്കുന്ന ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ചാൽ പലതരം അസുഖങ്ങൾ ഒഴിവാകും, ആരോഗ്യം മെച്ചപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആദ്യം തന്നെ അതൊക്കെ പറഞ്ഞ് ശീലിപ്പിച്ചാൽ പിന്നെ അവർക്ക് ശീലമായിക്കോളും. ഇതുപോലെ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ കാണുന്ന വലിയൊരു മോശം ശീലമാണ് അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നത്. ഒരു ലിമിറ്റിനൊക്കെ ഉപയോഗിക്കാം, ഒരു ദിവസം കുറച്ച് സമയമൊക്കെ കൊടുക്കാം. പക്ഷേ എങ്കിലും ഒരു മൂലയിലേക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്ന് ഫോൺ ഗെയിം ശീലമാക്കിയ കുട്ടികൾ ധാരാളമുണ്ട്. ഫോൺ ഒരു അഡിക്ഷനായി മാറാതെ ഫോണിനേക്കാൾ വലിയ മറ്റ് പല കാര്യങ്ങളുണ്ടെന്നും സമയം പാഴാക്കരുതെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുട്ടി നിങ്ങളോട് വാശി പിടിച്ച് ഫോൺ ചോദിക്കുകയാണെങ്കിൽ സ്ട്രിക്റ്റായി ഞാനത് തരില്ല എന്ന് തന്നെ പറയണം. ഏതെങ്കിലും ഒരു ലിമിറ്റഡ് സമയത്തേക്ക് മാത്രം ഒരു 5-ോ 10-ോ മിനിറ്റ് അവർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ള ആളുകളുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളുമായിട്ട് ഇവരെ താരതമ്യം ചെയ്യരുത്. സ്വയം തരം താഴ്ത്തി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് അവരെ ഇങ്ങനെ നെഗറ്റീവ് ചിന്തയിൽ ഇങ്ങനെ കുടുക്കിയിടാതെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് എനർജി നിറയ്ക്കുക. അവരെ തനിയെ കാര്യങ്ങൾ ചെയ്യാൻ ശീലിപ്പിക്കുക. ശരീരം ശുദ്ധി വരുത്തുന്നതായാലും ഭക്ഷണം കഴിക്കാനായാലും പഠിക്കാനായാലും അടുക്കും ചിട്ടയോടും കൂടി ഇരിക്കാനായാലും ഒക്കെ എല്ലാം സ്വയം ചെയ്ത് ശീലിപ്പിക്കുക. ഏറ്റവും വലിയ കാര്യം വായന ശീലിപ്പിക്കുക എന്നതാണ്. രാവിലെ തന്നെ ലഭ്യമാകുന്ന എന്തെങ്കിലും ഒരു പത്രമോ എന്തെങ്കിലും കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. കൊച്ചു കുട്ടികളാണെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ ഒക്കെ വായിപ്പിച്ച് ശീലിപ്പിക്കാം. വായന നമുക്ക് അറിവ് നൽകുകയും കുട്ടികളുടെ പദസമ്പത്ത്, ഭാഷ, ആശയവിനിമയം ഇവയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ജീവിതം എല്ലായ്പ്പോഴും ജയം മാത്രമല്ല നൽകുന്നത്, പരാജയം കൂടി ഇതിൻ്റെ ഒപ്പമുണ്ടെന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. അല്ല, ഈ പരീക്ഷയ്ക്ക് തോറ്റു പോകുമ്പോഴൊക്കെ കുട്ടികളെ വളരെയധികം ഇങ്ങനെ വഴക്ക് പറയാതെ അവരടുത്ത് അടുത്ത പ്രാവശ്യം ആവട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാം. അത് പരാജയം എന്ന് പറയുന്നത് കൂടുതലും മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഒരു അവസരമായിട്ട് കാണാൻ കുട്ടി ശീലിക്കട്ടെ. അങ്ങനെ ശീലങ്ങൾ എപ്പോഴും നമ്മൾ കൊടുക്കുന്നതനുസരിച്ചായിരിക്കും മക്കളത് എടുക്കുക. ആ ശീലങ്ങളൊക്കെ നല്ലതാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.